ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ടർക്കിഷ് റെസിപ്പിയാണ്. ഇതിൻ്റെ പേരാണ് എഗ് കപ്പാമ. ഈ കപ്പാമ എന്ന് പറഞ്ഞ വേർഡിൻ്റെ ടർക്കിഷ് മീനിങ് എന്ന് പറയുന്നത് ക്ലോസിങ് എന്നാണ്. അപ്പോൾ എങ്ങനെ ഈ റെസിപ്പിക്ക് ആ പേര് വന്നു എന്നുള്ളത് എനിക്കൊരു പിടിയില്ല. പക്ഷെ വളരെ ഈസിയാണ്. നമ്മുടെ കിച്ചണിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെയാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്. ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ ശരി, നമുക്ക് ഒട്ടും വൈകണ്ട, നേരെ എന്ത് ചെയ്യാം, റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിന് വേണ്ടുന്നുള്ള എഗ്സ് ബോയിൽ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് ചൂടാക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ വെള്ളത്തിന് കുറച്ച് ഉപ്പ്, അപ്പം ഞാനിപ്പോൾ കുറച്ച് കല്ലുപ്പാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഓക്കെ, നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക്, അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു 4 എഗ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യാം, നമുക്കിതിലേക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് പയ്യെ ചേർത്ത് കൊടുക്കാം. ഇനി ഇപ്പോൾ ഇത് ഷെല്ല് ഊരിയെടുക്കാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു പൊടിക്കൈയുണ്ട്, ഒരു ചെറിയ കഷ്ണം നാരങ്ങ ഇവിടെ ചേർത്ത് കൊടുക്കുക. കാര്യം ഈ നാരങ്ങയിലെ ആ ഒരു സിട്രിക് ആസിഡ് നമുക്ക് ആ ഷെല്ല് റിമൂവ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ശരി, കറക്റ്റ് 7 to 8 മിനിറ്റാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ആളെ വെളിയിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഓവർ കുക്ക് ആവാണ്ടിരിക്കാൻ ഉടനെ തന്നെ എന്ത് ചെയ്യുക, ഒരു ബൗള് നിറയെ ഐസ് എടുത്തിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക, മാറ്റുക. അപ്പോൾ ആ ഐസ് വാട്ടറിൽ കിടക്കുമ്പോഴത്തേക്ക് ഇത് ഫെർദർ എന്ത് ചെയ്യത്തില്ല, കുക്കായി വരത്തില്ല. ഇനി ഒരു 1-2 മിനിറ്റ് ഒന്ന് കിടക്കട്ടെ, ക്ഷമയോടുകൂടി ഇരിക്കാം. എന്നിട്ട് ഇതുപോലെ പയ്യെ നമുക്ക് അതിൻ്റെ ഷെൽസ് എല്ലാം ഒന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ ഈസി ആയിട്ട് നല്ല നീറ്റായിട്ട് ക്ലീൻ ആയിട്ട് തന്നെ നമ്മുടെ നമ്മുടെ മുട്ടത്തോട് ഇളകി വരും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരല്പം ധൃതി കാണിച്ചുകൊണ്ട് ഒരാൾ മാത്രം അല്പം പൊട്ടിപ്പോയിട്ടുണ്ട്, ബാക്കിയെല്ലാം നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ശരി, ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുട്ടയെ ഹാഫായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ അത് നോക്കുമ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇത് കണ്ടോ, ഒട്ടും സാധാരണ ഓവർ കുക്ക്ഡ് ആയി കഴിഞ്ഞാൽ ഈ യോക്കിന് ചുറ്റും ഒരു ഗ്രീൻ കളറൊക്കെ വരും. അപ്പോൾ അതൊരിക്കലും വരാണ്ട് നോക്കണം. കാര്യം ഈ പെർഫെക്റ്റ് ആയിട്ട് ഉള്ള എഗ്ഗാണ് നമ്മുടെ കപ്പാമയ്ക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ശരി, ഇനി നമുക്ക് വീണ്ടും ഒരു പാൻ വെച്ച് ചൂടാക്കാം. അതിലേക്ക് ബട്ടർ. അപ്പോൾ കപ്പാമ ഓയിൽ ഒരിക്കലും ചെയ്യരുത്, ബട്ടറിൽ തന്നെ ചെയ്യണം. അപ്പോൾ ആ ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് തുടങ്ങട്ടെ. നന്നായിട്ട് നമുക്കൊന്ന് എന്ത് ചെയ്യാം, ഉരുക്കി എടുക്കാം. ശരി, ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്ന ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാപ്രിക്ക പൗഡറാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ റെഡ് ചില്ലി ഫ്ലേക്സ്. ഇതാണ് ഇതിലൊരു പ്രധാന ഫ്ലേവർ. ഇത് നമ്മുടെ ഡ്രൈഡ് മിൻറ്റ്, അതായത് നമ്മുടെ പുതിനയില ഉണക്കിയതാണ്. ഈ 3 ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ സ്പൈസസ് ആയിട്ട് വരുന്നത്. പാപ്രിക്ക നമ്മുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ കാശ്മീരി ചില്ലി ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ നമ്മുടെ പാപ്രിക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കിട്ടുവാണെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അതൊന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ എഗ്സ് നമുക്കിതിൽ അറേഞ്ച് ചെയ്യാം. ആദ്യം നമുക്ക് യോക്ക് സൈഡ് ഡൗൺ ആയിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. 2 സൈഡും ഇത് തിരിച്ചും മറിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യണം. അപ്പോൾ ഓരോ സൈഡും ഏകദേശം എന്താ പറയുക, ഒരു മിനിറ്റ് എന്നുള്ള കണക്കിന് എന്ത് ചെയ്താൽ മതി, ഒന്ന് മുരിച്ചെടുത്താൽ മതിയാകും. ഓക്കെ, ഇപ്പം ഏകദേശം 1 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, ആളെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ആക്ച്വലി ഒരു ടർക്കിഷ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. പക്ഷേ നമുക്ക് നമ്മുടെ ഒരു ചോറിൻ്റെ കറിയായിട്ട് പോലും കഴിക്കാൻ പറ്റുന്ന അത്രയും ഫ്ലേവർഫുള്ളാണ് നമ്മുടെ ഈ റെസിപ്പി. ഇനി അപ്പോൾ ഇത് ഓൾമോസ്റ്റ് കുക്കായി കഴിഞ്ഞു എന്ന് വരുന്ന ആ ഒരു സ്റ്റേജിൽ നമുക്ക് 1 ടേബിൾ സ്പൂൺ കൂടെ ബട്ടർ ചേർത്ത് കൊടുക്കാം. കാര്യം ഈ കപ്പാമ പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ ആ പാനിൽ ഈ ബട്ടറിൻ്റെ ആ ഒരു എന്താ പറയുക, കുറച്ച് റിമൈനിങ്സ് വേണം. കാര്യം അത് നമ്മളൊരു ഡ്രസ്സിങ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, സെർവ് ചെയ്യാറുണ്ട്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് എഗ്ഗ് എല്ലാം നല്ല പ്രോപ്പറായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വയ്ക്കേണ്ട, നമ്മുടെ കപ്പാമ നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടർക്കിഷ് സ്റ്റൈൽ എഗ് കപ്പാമ ഡൺ. അപ്പോൾ ആ പറഞ്ഞതുപോലെ തന്നെ സെർവ് ചെയ്തതിന് ശേഷം ആ പാനിൽ റിമൈനിങ് ആയിട്ട് വരുന്ന എന്താ പറയുക, ആ മെൽറ്റഡ് ബട്ടർ നമ്മൾ ഈ കപ്പാമയിൽ മൊത്തം എന്ത് ചെയ്യുക, ഇങ്ങനെ ഡ്രിസിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, ഞാൻ ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ട്രഡീഷണൽ കപ്പാമ റെസിപ്പിയിൽ എന്താണ്, സോൾട്ട് ചേർക്കുന്നില്ല. അപ്പോൾ അതെനിക്ക് തോന്നുന്നു മേ ബി ഈ ടർക്കിയിൽ ലോക്കലായിട്ട് കിട്ടുന്ന ബട്ടറിൽ കുറച്ച് സോൾട്ട് ഉണ്ടാകുമായിരിക്കാം. പക്ഷേ ഞാനിതിപ്പോൾ എന്താ പറയുക, സെപ്പറേറ്റ് അതിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ കഴിച്ച് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് സോൾട്ട് വേണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയൂ. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വിഭവമായി നാളെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.